ഹലോ എയിമിയുടെ ഫുഡ് കോർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ സ്പെഷ്യൽ ആയിട്ട് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിൽ, ഒരുപാട് എരിയൊന്നുമില്ലാത്ത രീതിയിൽ, കുട്ടികൾക്ക് പോലും വളരെ സന്തോഷത്തോടെ കഴിക്കാൻ പറ്റുന്നത് ആയ ഒരു നല്ല സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു മീൻകറി നമുക്ക് തയ്യാറാക്കാം. അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമുക്കിതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് കുറച്ച് ചുമന്നുള്ളിയാണ് ഇത് വേണ്ടത്. അതിനുശേഷം നമുക്ക് കുറച്ച് വെളുത്തുള്ളി വേണം. അതിനുശേഷം നമുക്ക് വേണ്ടത് ഇഞ്ചിയാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ പച്ചമുളകാണ്. ഇത് വടക്കമ്പുളിയാണ്. നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയുമെന്ന് എനിക്ക് അറിയത്തില്ല. ഇത് വടക്കമ്പുളി എന്നാണ് ഇവിടെയൊക്കെ അറിയപ്പെടുന്നത്. പിണർപുളി എന്നും പറയും. മീൻകറിക്ക് ആവശ്യമായ പൊടി ഐറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഞാൻ കാണിക്കുന്നത് മുളകുപൊടിയാണ്. അതിനുശേഷം മല്ലിപ്പൊടിയാണ് കാണിക്കുന്നത്. പിന്നീട് കുരുമുളക് പൊടിയാണ് കാണിക്കുന്നത്. അതിനുശേഷം മഞ്ഞപ്പൊടിയാണ് കാണിക്കുന്നത്. പിന്നീട് കുറച്ച് ഉലുവാപ്പൊടിയാണത്. ഒരു കുറച്ച് മതി, ഒരു നുള്ളു മതി. ആവശ്യത്തിന് ഉപ്പ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായ കറിവേപ്പില. നമ്മളിവിടെ വെള്ളമല്ല ചേർക്കുന്നത്, തേങ്ങാപ്പാലാണ് ഈ മീൻകറിക്കായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അതാണ് സ്പെഷ്യൽ മീൻകറി എന്ന് ഞാനിവിടെ പറഞ്ഞത്. ഒരു തേങ്ങയുടെ ഒരു മുറി എടുത്ത് പിഴിഞ്ഞെടുത്ത ഒന്നാം പാലാണിത്. രണ്ടാം പാല് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ മീൻകറിക്ക് ആവശ്യമായ അര കിലോ നെയ്മീനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിനാവശ്യമായ പൊടിക്കൂട്ടങ്ങളും ഐറ്റങ്ങളും ഒക്കെയാണ് നിങ്ങളെ ഞാൻ കാണിച്ചിരിക്കുന്നത്. നമുക്ക് എങ്ങനെയാണ് മീൻകറി വെക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് മീൻകറി വെക്കുന്നത് കാണാം. ആദ്യമായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വേണ്ട ഈ സ്പൂണിൽ ഒരു 2.5 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. സ്റ്റാൻഡേർഡ് ടീസ്പൂൺ ഒഴിച്ചിട്ടൊന്നും ആയില്ല, അതുകൊണ്ട് ഞാൻ 3 ടീസ്പൂണാണ് ഇപ്പോൾ ഒഴിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. വേറെ വെളിച്ചെണ്ണ, വേറെ ഒന്നും ഉള്ള ഓയിൽ ചേർക്കാതിരിക്കുന്നത് നല്ലത്. ടേസ്റ്റിന് വെളിച്ചെണ്ണയാണ് നല്ലത്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി തീ കുറച്ചിടാം. സിമ്മിലിട്ടിട്ട് നമുക്ക് വെളുത്തുള്ളി ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഒരു 1.5 ടീസ്പൂണാണിത്. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് തീ കുറച്ചിട്ടിട്ട് വേണം ഇതെല്ലാം മൂപ്പിച്ചെടുക്കാനായിട്ട്. ഇത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചേർത്തതിന് ശേഷം നമുക്ക് ചുമന്നുള്ളി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും 1 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ചുമന്നുള്ളിയും അതേപോലെ 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ചെറിയ തീ വേണം ചെയ്യാൻ. ഉള്ളികളെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂണാണ്. അതിനുശേഷം മല്ലിപ്പൊടിയാണ്. അതിനുശേഷം കുരുമുളക് പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് രണ്ടാം പാൽ നമുക്ക് ചേർത്ത് കൊടുക്കാം.
രണ്ടാം പാലൊക്കെ ഒഴിച്ച് അതിനുശേഷം നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു ആറേഴ് കൂട്ടം പച്ചമുളകാണ്, ചെറിയ പച്ചമുളകാണ് ഈ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്കിനി അതിലേക്ക് പുളിയും കൂടെ പറഞ്ഞ് ആ വടക്കം പുളി ചേർത്ത് കൊടുക്കാം. വടക്കം പുളി ഒരു മൂന്നാലഞ്ച് കൂട്ടമുണ്ട്, അത് കീറിയിട്ടതാണ്. ഇനി നമുക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. രണ്ട് തണ്ടാണ് ഞാൻ എടുത്തിടുന്നത്. അതിനുശേഷം നമുക്ക് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം, ആവശ്യത്തിന് ഉപ്പ്. നമുക്ക് ഇനി ഇത് അടച്ച് വയ്ക്കാം, തിളയ്ക്കുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്കിനി തുറന്ന് നോക്കാം, നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമുക്ക് നമ്മുടെ മീൻ പറക്കിയിടാം. ഓരോന്നിങ്ങനെ പറക്കിയിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. വെള്ളമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറക്കാൻ പറഞ്ഞത്. നമുക്ക് ആ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഇനി നമുക്ക് സ്പൂൺ കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി എല്ലായിടത്തും ഒന്ന് മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ, ആ വെള്ളം മുങ്ങി തന്നെ ആ ഒന്ന് കിടക്കണം. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കിയൊക്കെ കൊടുത്ത് നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. മീൻ നന്നായിട്ട് വേവുണ്ടായോ? വെന്തതിന് ശേഷമാണ് നമ്മൾ അടുത്ത കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഈ തേങ്ങാപ്പാലിൽ ഈ മീൻകറി നെയ് മീൻ മാത്രമല്ല വെക്കാൻ പറ്റുന്നത്, നമുക്ക് എല്ലാ മീനും നമുക്ക് ഇതേപോലെ തന്നെ വെക്കാൻ പറ്റും. അതിനി നെയ് മീൻ ആയതുകൊണ്ട് മാത്രം ഈ മീൻ ഇങ്ങനെ വെച്ചതിൻ്റെ ടേസ്റ്റ് അതിന് മാത്രമല്ല കിട്ടുന്നത്, നമ്മൾ ഏത് കൊച്ചു മീൻ ഏത് മീൻ വെച്ചാലും നമുക്ക് ഇതേ ടേസ്റ്റ് തന്നെ കിട്ടുന്നതായിരിക്കും. നമ്മുടെ മീൻകറി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്, നമുക്കൊന്ന് തുറന്ന് നോക്കാം. സ്പൂൺ കൊണ്ട് നമുക്കൊന്ന് ഇളക്കി നോക്കാം. നമുക്ക് തീ കുറച്ച് കുറച്ച് കൊടുക്കാമേ. ഇനി ഉപ്പുണ്ടോ എന്ന് ഇച്ചിരി നോക്കാം നമുക്ക്. ഉപ്പൊക്കെ നല്ല പരുവത്തിനുണ്ട്. നമുക്ക് ഇനി ഒന്നാം പാൽ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്, മീനൊക്കെ വെന്തിട്ടുമുണ്ട്. ഒന്നാം പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. തേങ്ങാപ്പാലിൻ്റെ കുറച്ച് നല്ല ഭംഗങ്ങളൊക്കെ സൈഡിൽ ഇരിപ്പുണ്ട്. നമ്മൾ കൈ കൊണ്ട് അതങ്ങ് വടിച്ചൊഴിച്ചാൽ ഇട്ട് കൊടുക്കാം. നമ്മൾ കുറച്ചിട്ടിരുന്നതല്ലായിരുന്നു, ഇനി നമുക്ക് കൂട്ടിയിട്ട് കൊടുക്കാം. നമുക്ക് വീണ്ടും ഇത് അടച്ച് വയ്ക്കാം. മീൻകറി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമുക്ക് ഇതിനകത്ത് തന്നെ വെച്ച് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഇതിൻ്റെ വെളിച്ചെണ്ണ തിളഞ്ഞ് വരുന്നതായിരിക്കും, അതുവരെ നന്നായിട്ട് തിളപ്പിക്കണം. എങ്കിൽ മാത്രമേ ഇതിൻ്റെ ടേസ്റ്റൊക്കെ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. തിളച്ച് കുറുവി എന്നും പറഞ്ഞ് എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ ടേസ്റ്റ് അറിയാൻ പറ്റത്തില്ല. വെളിച്ചെണ്ണ തിളഞ്ഞ് വരണം. തേങ്ങാപ്പാലായതുകൊണ്ട് ഉറപ്പായിട്ടും വെളിച്ചെണ്ണ തിളഞ്ഞ് തന്നെ വരുന്നതായിരിക്കും. തീ കുറച്ച് സിമ്മിലിട്ട് വേണം നമുക്ക് വെളിച്ചെണ്ണ തെളിയിക്കാൻ, അല്ലാതെ നല്ല തീയിലിട്ട് കൊടുക്കണ്ട. നമുക്കത് വെളിച്ചെണ്ണ തെളിയുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്കതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇനി അടച്ച് വെച്ച് ചെറിയ തീയിൽ നന്നായിട്ട് വറ്റിച്ചെടുക്കാം. അപ്പം നമ്മുടെ മീൻകറി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചൊരു 10-15 മിനിറ്റും കൂടി നമുക്ക് തീ ഒന്ന് ഇപ്പോൾ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഒന്ന് കുറച്ചിട്ട് ഒരു 10 മിനിറ്റ് കൂടി ഇട്ടിരുന്ന മീൻകറി ഓക്കെ ആവും. നമുക്കപ്പം എന്തിൻ്റെ കൂടെ, മീൻ ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും ചീനയുടെ കൂടെ ആയാലും എന്തിൻ്റെ കൂടെ നമുക്കിത് കഴിക്കാൻ ഏറ്റവും നല്ലതാണ്. പിള്ളേർക്ക് പിന്നെ ഇതിന് പറയാന്ന് വെച്ചാൽ കൊച്ചിനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയതിന് ശേഷം ഇതിൻ്റെ അഭിപ്രായം എന്നോട് കമൻറ്റായിട്ട് ഇടേണ്ടതാണ്. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ റെഡിയായിട്ടുണ്ട്. എന്നെ ഇത് പഠിപ്പിച്ച എൻ്റെ അമ്മയെ കൊണ്ട് തന്നെ ഞാൻ ഈ മീൻകറിയുടെ ടേസ്റ്റ് നോക്കിക്കാൻ പോവുകയാണ്. അപ്പോൾ അമ്മ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയും, അതിൻ്റെ കുറ്റമോ കുറവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മ പറയും, നിങ്ങളും പറഞ്ഞിരിക്കണം വെച്ചിട്ട്. ഓക്കെ, ഞാൻ കൊടുക്കട്ടെ അമ്മയുടെ കയ്യിലോട്ട്. മീൻകറി അമ്മയുടെ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാൻ പോവുകയാണ്. മീൻകറി മാത്രം ആയതുകൊണ്ട് അമ്മയുടെ മുഖത്തൊരു സന്തോഷവുമില്ല, അതുകൊണ്ട് ഞാൻ അമ്മയ്ക്ക് ചീനിയും കൂടി കൊടുക്കുകയാണ്. അപ്പം അമ്മയ്ക്ക് സന്തോഷമാവും.
നല്ല സൂപ്പർ ആയിട്ടുണ്ട് ഞാൻ വെക്കുന്നത് പോലെ തന്നെ നല്ല ഇതായിട്ടുണ്ട് നല്ല രുചിയുണ്ട് അടിപൊളിയായിട്ടുണ്ട് നിങ്ങൾ ഇത് ചെയ്ത് നോക്കണം നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം നല്ല അടിപൊളിയാണ് നിങ്ങളുടെ എല്ലാ വിലയേറിയ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം